നമസ്കാരം. അഖില ഭാരത ശ്രീമദ് അയ്യപ്പ മഹാഭാഗവത സത്രം നടക്കുന്ന വേദിയിൽ നിന്നുമാണ് തത്വമയി ഈ വാർത്ത എത്തിക്കുന്നത്. നമുക്കറിയാം, ഇത്തരത്തിലുള്ള വലിയ ഇവൻറ്റുകൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ പരിപാടികൾ സംഘടിക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒട്ടേറെ പേരുണ്ട്. അതിൽ ഒന്ന് തന്നെയാണ് ഇത്തരത്തിലുള്ള വലിയ സത്രവേദിയെ ആളുകളുടെ മനസ്സിലേക്ക് എത്തിക്കുന്ന ഇതിൻ്റെ ശബ്ദ സംവിധാനം. ഈ സത്രവേദിയിൽ ഇതിൻ്റെ സൗണ്ട് സിസ്റ്റം പ്രവർത്തിപ്പിക്കുന്നത് സന്തോഷ് സൗണ്ട്സ് മലയാളപ്പുഴയാണ്. കഴിഞ്ഞ 22 വർഷമായി ശബരിമല സന്നിധാനത്തും പമ്പയിലുമൊക്കെ ശബ്ദ സംവിധാനമൊരുക്കുന്ന സന്തോഷ് സൗണ്ട്സിൻ്റെ മറ്റൊരു നിയോഗം തന്നെയാണ് റാന്നിയിൽ നടക്കുന്ന ഈ അയ്യപ്പ മഹാസത്രത്തിൻ്റെയും ഭാഗമാവുക എന്നുള്ളത്. ഏകദേശം 20ഓളം ടെക്നീഷ്യന്മാരാണ് ഈ അയ്യപ്പ സത്രവേദിയിൽ നിന്ന് ഇതിൻ്റെ ശബ്ദവിധാനവും അതുപോലെ ഇവിടെയുള്ള മറ്റ് ഇതിൻ്റെ ഇലക്ട്രിക് കാര്യങ്ങളും ചെയ്യുന്നത്. ഇവിടെ വെളിച്ചവും ശബ്ദവും ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും വളരെ വിപുലമായി തന്നെയാണ് സന്തോഷ് സൗണ്ട്സ് ചെയ്തിട്ടുള്ളത്. മലയാളപ്പുഴ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സന്തോഷ് സൗണ്ട്സിൻ്റെ ഉടമയ്ക്ക് പറയാനുള്ളതും ശബരിമലയിൽ നിന്ന് തുടങ്ങിയ ആ ഒരു വിജയഗാഥ തന്നെയാണ്. സ്വാമി ശരണം. എൻ്റെ പേര് ജോബ്. സന്തോഷ് സൗണ്ട് സിസ്റ്റം മലയാളപ്പുഴ പത്തനംതിട്ട. റാന്നിയിൽ നടക്കുന്ന ശ്രീമദ് അയ്യപ്പ ഭാഗവത മഹാസത്രത്തിന് ലൈറ്റ് സൗണ്ട് നടത്തുന്ന അത് കോൺട്രാക്റ്റ് എടുത്ത് വളരെ ഭംഗിയായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ 2002 മുതൽ ശബരിമലയിലും പമ്പ നിലയ്ക്കൽ സൗണ്ട് സിസ്റ്റം പ്രവർത്തിക്കാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അത് മലയാളപ്പുഴയിൽ 2002 നടന്ന ശതകോടി അർച്ചന നമുക്ക് ചെയ്യാൻ വളരെ ഭാഗ്യമുണ്ടായി. അമ്മയുടെ അനുഗ്രഹം ഉണ്ടായതുമൂലം ശബരിമലയിലെ വർക്ക് നമുക്ക് കിട്ടി. ആ വർഷം മുതൽ ഇന്ന് വരെ വളരെ ഭംഗിയായി നടത്താനൊരു ഇതുണ്ടായി. ഈ സൗണ്ട് സിസ്റ്റം നടത്തുന്നത് നമ്മൾ ഒരു നടത്തിപ്പുകാരനേ ഉള്ളൂ. ഇതിൻ്റെ എല്ലാം മുകളിൽ ഭഗവാൻ അയ്യപ്പനും മലയാളപ്പുഴ അമ്മയും സർവേശ്വരനായ ദൈവമാണ്. ദൈവത്തിൻ്റെ ഒരു നടത്തിപ്പുകാരന് മാത്രമേ ഉള്ളൂ നമ്മൾ. എൻ്റെ കൂടെ ഒരു പറ്റം നല്ല സുഹൃത്തുക്കളായ എൻ്റെ സഹപ്രവർത്തകർ, നല്ല ടെക്നീഷ്യന്മാർ, അവരുടെ നൂറുകണക്കിന് ടെക്നീഷ്യന്മാരുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമുക്ക് ഇത് ചെയ്യാൻ സാധിച്ചത്. വർഷങ്ങളായി 32 വർഷമായി ഞാൻ സൗണ്ട് സിസ്റ്റം തുടങ്ങി. അന്ന് മുതൽ എന്നോടൊപ്പം നിൽക്കുന്ന നൂറുകണക്കിന് ടെക്നീഷ്യന്മാരുടെ അവരുടെ ഒരു പ്രവർത്തനങ്ങൾ കൊണ്ടാണ് നമ്മൾക്ക് ഇത്രയും വർക്ക് ഭംഗിയായി ചെയ്യാൻ സാധിച്ചത്. അത് ഒരു നടത്തിപ്പുകാരന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഭഗവാന്റെ ഒരു നടത്തിപ്പുകാരന് മാത്രമേ ഉള്ളൂ. ഇത് ശബരിമലയിൽ ഈ വർഷം ഉണ്ടായി. അതുപോലെ തന്നെ അയ്യപ്പ സത്രം ചെയ്യാനൊരു ഭാഗ്യമുണ്ടായി. അത് വളരെയധികം സന്തോഷമുണ്ട്. അതിന് ഞാൻ എല്ലാവരോടും നന്ദി പറയും. ഈ സംഘാടക സമിതിയോടും നന്ദി പറയുന്നു. പവേഡ് ബൈ ഡിമോസ് ഫർണിച്ചർ. ലോകോത്തര ഫർണിച്ചറുകളുടെ വമ്പൻ അൺലോക്ക്.